ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ പ്രഭാത വന്ദനം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ധ്യാനം കൂടുക, ദൈവവചനത്തെ അറിയുക, നല്ല ജീവിതം നയിക്കുക എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി അനേകം ആളുകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തിരി പേരും ധ്യാനം കൂടാറുണ്ട്, മാനസാന്തരപ്പെടുന്നുണ്ട്, ജീവിതത്തിൽ നല്ലൊരു മാറ്റം അവർക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ പലപ്പോഴും പലരുടെയും ചിന്ത, അച്ഛാ ചിലത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അച്ഛാ ഇത് തെറ്റാണോ, ഇത് ശരിയാണോ, ഞാൻ അങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ, ഞങ്ങളൊരു ജോലി സ്ഥലത്താണ് അല്ലെങ്കിൽ വേറെ രാജ്യത്താണ് വേറെ സ്ഥലത്താണ് ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ചില കാര്യങ്ങൾ ബേസ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇത് പാപമാണോ തെറ്റാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാലേഖനം അതിൻ്റെ 14:23 പറയുകയാണ്, സംശയത്തോടെ ഭക്ഷിക്കുമെന്നവൻ ശിക്ഷിക്കപ്പെടും, എന്തെന്നാൽ വിശ്വാസം അനുസരിച്ചല്ല അവൻ പ്രവർത്തിക്കുന്നത്. രണ്ടാവസാന ഭാഗം പറയുകയാണ്, വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്. വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്. അപ്പം നമ്മുടെ സഭയുടെ ഒരു വിശ്വാസമുണ്ട്, ഒരു ക്രൈസ്തവ വിശ്വാസമുണ്ട്. ആ വിശ്വാസം നല്ലാതെ എന്ത് ചെയ്താലും എന്ത് ഉത്ഭവിച്ചാലും നിൻ്റെ മനസ്സിലോ ചിന്തയിലോ വിചാരത്തിലോ ദൈവവിശ്വാസത്തിൽ നിന്നും മറുതലിച്ച് എന്ത് തന്നെ നീ ചെയ്താലും എന്ത് നിൻ്റെ ജീവിതത്തിൽ ഉത്ഭവിച്ചാലും എന്ന് വെച്ചാൽ നീ അത് ആക്ട് ചെയ്താലോ പ്രവർത്തിച്ചാലോ ചിന്തിച്ചാലോ പൗലോസ് ശ്ലീഹ പറയാനത് പാപമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവർ, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംശയം വരുമ്പോൾ അയ്യോ അത് ചെയ്യാമോ ഇത് ചെയ്യാമോ, നിങ്ങൾ ദൈവവിശ്വാസത്തെ നോക്കുക, ക്രൈസ്തവ വിശ്വാസത്തെ ബേസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്നും അല്ലാതെ എന്ത് നീ ചെയ്യാൻ ആഗ്രഹിച്ചാലും അത് പാപമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ പാപത്തെക്കുറിച്ച് വലിയൊരു ഒരു ചിന്ത, അയ്യോ അത് തെറ്റാണോ ഇത് തെറ്റാണോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ തിരിസനം ഒന്നിരിക്കുക. ദൈവമേ, നീ ഞങ്ങളെ പഠിപ്പിച്ച സഭ ഞങ്ങളെ പഠിപ്പിച്ച വിശ്വാസം അനുസരിച്ച് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം തെറ്റാണെന്ന് ബോധ്യം കിട്ടുക, അതിൽ നിന്ന് പിന്മാറുവാൻ, അത് വേണ്ട എന്ന് വയ്ക്കുവാൻ, അതിൽ നിന്ന് ലഭിക്കുന്ന ഒന്നും എനിക്ക് ദൈവത്തെ മറന്നുകൊണ്ട് ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് എനിക്കൊന്നും വേണ്ട എന്ന് തീരുമാനമെടുക്കാൻ ഈ പ്രഭാതം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവ്, ദൈവത്തിൻ്റെ സ്നേഹം